ഇളനീരും പച്ചക്കറിയും മാത്രം കഴിച്ച് ജീവിക്കുന്ന ഒരു കായിക താരമുണ്ട് കാസർഗോഡ് തൃക്കരിപ്പൂർ ചന്തേരിയിൽ. കൗമാരക്കാർക്കും യുവാക്കൾക്കും ഒപ്പം ഓടിയെത്തുന്ന 66-കാരനായ പാലായി ബാലകൃഷ്ണൻ. 27 വർഷമായി അദ്ദേഹം അരിയാഹാരവും മത്സ്യമാംസാദികളും ഉപേക്ഷിച്ചിട്ട്. ഇളനീരാണ് ബാലകൃഷ്ണന്റെ പ്രധാന ഭക്ഷണം. 2010 മലേഷ്യയിൽ നടന്ന സീനിയർ ഗെയിംസിൽ പങ്കെടുത്തതും ഇളനീരിന്റെ കരുത്തിലായിരുന്നു. 35-ാം വയസ്സിൽ പിടികൂടിയ ഉദരരോഗം 2 വർഷം അലോപ്പതി ചികിത്സ നടത്തിയിട്ടും ഫലിക്കാതെ വന്നതോടെയാണ് പ്രകൃതി ചികിത്സയിലേക്കും ആഹാരം ഇളനീരും വാഴപ്പഴവും മാത്രമായി പരിമിതപ്പെടുത്തുന്നതിലേക്കും തിരിഞ്ഞത്. ദിവസം 3 നേരവും ഓരോ ഇളനീർ, ഉച്ചയ്ക്ക് അതിൻ്റെ കൂടെ കുറച്ച് വേവിച്ചതും വേവിക്കാത്തതുമായ പച്ചക്കറികൾ, 1-ഓ 2-ഓ പഴം. ഇതാണ് 27 വർഷമായുള്ള പതിവ്. ഭക്ഷണം ക്രമീകരിച്ചതോടെ ജീവിതശൈലി രോഗങ്ങളടക്കം ഒരു രോഗവും തൻ്റെ അരികിലോട്ട് വരാറില്ലെന്നാണ് ബാലകൃഷ്ണൻ പറയുന്നത്. രാവിലെ പിന്നെ ഒരു 4:30 എഴുന്നേൽക്കും. അതിനുശേഷം പിന്നെ ഒരു 5:30 ആകുമ്പം പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം 5:30 ആകുമ്പം പിന്നെ 1.5 ഗ്ലാസ് പച്ചവെള്ളത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ തേനും അല്പം പിന്നെ ഈ ചെറുനാരങ്ങനീരോ അല്ലെങ്കിൽ പിന്നെ ഈ തേൻ നെല്ലിക്കയോ ചേർത്തിട്ട് അത് രാവിലെ ഗ്രൗണ്ടിൽ പോകുമ്പോൾ കഴിക്കും. അവിടുന്ന് ഒരു 5:30 കിടന്ന് ഗ്രൗണ്ടിൽ പോയാൽ ഒരു 8:00 വരെ പരിശീലനം കൊടുക്കും. അതിനുശേഷം ഇവിടെ വന്ന് പിന്നെ ഒരു 8:30 ശേഷം രാവിലെ ഒരു ഇളനീര്, 1-2 റോബസ്റ്റ് പഴമാണ് രാവിലത്തെ ഭക്ഷണം. ഉച്ച സമയങ്ങളിൽ മിക്കവാറും ചില ദിവസങ്ങളിൽ പിന്നെ ഒരു പിടി പച്ചക്കറി പച്ചയായിട്ട് തേങ്ങയും ചെരിട്ടും ഒരു പിടി ഉപയോഗിച്ച പച്ചക്കറിയാണ് നമ്മളെ ഭക്ഷണം എന്ന് പറഞ്ഞത്. വൈകുന്നേരം വെറും ഇളനീര് മാത്രമാണ് ഒരു ദിവസം ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നത്. പോലീസ് കോൺസ്റ്റബിളായി ജോലിയിൽ പ്രവേശിച്ച ബാലകൃഷ്ണൻ റവന്യൂ വകുപ്പിൽ സ്റ്റാമ്പ് ഡിപ്പോ സൂപ്രണ്ടായാണ് വിരമിച്ചത്. സിവിൽ സർവീസ് മേഖലയിലും നിരവധി കായിക മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. വിവിധ കായികക്ഷമതാ പരീക്ഷകളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ബാലകൃഷ്ണൻ പാലായി ദിവസവും പരിശീലനവും നൽകുന്നുണ്ട്. സമകാലിക മലയാളം, കാസർഗോഡ്.